അയ്യോ കൊണ്ടുപോയോ കൊടുത്തോയോ എന്ന് പറഞ്ഞു. ഹരേ കൃഷ്ണ മാതാജി. ആദ്യമേ പറഞ്ഞോളൂ. അവരുടെ പേര് നോട്ട് വെച്ച് നമുക്ക് ചോദ്യം ചോദിക്കാം അവരോട് ഇടയ്ക്കിടയ്ക്ക്. ഉറക്കൊന്നുമില്ലേ മാതാജി? നല്ല രീതിയിൽ കേൾക്കുന്നുണ്ട്. ഹരേ കൃഷ്ണ. ഉറക്കം. നിമ്മി മാതാജിയുടെ പേര് ഞാൻ നോട്ട് ചെയ്യാം. എല്ലാവരും ശ്രദ്ധിച്ചിരുന്നുള്ളൂ അല്ലെ? ഹരേ കൃഷ്ണ. ഉറക്കമില്ല മാതാജി. എപ്പോഴും രാത്രി കിടന്നാലേ ഹരേ കൃഷ്ണന്ന് ഇങ്ങനെ മനസ്സിൽ ചൊല്ലിക്കൊണ്ടേ കിടക്കുക. അത് മതി. നമുക്ക് തുടങ്ങാം. ഹരേ കൃഷ്ണ. ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം മിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അധ്യായം 5 കർമ്മയോഗ കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം. ചെലമ്പെന്നല്ല, വ്യക്തമാവുന്നില്ല മാതാജി പറയണേ. ചെലമ്പ് പോലെ വരുന്നു. അയ്യോ, എന്റെ ഡിസ്റ്റർബ് ആണോ? ഇപ്പോഴോ? ഇപ്പൊ ഓക്കെ ആണോ? ക്ലിയർ ആണല്ലോ. ഞാൻ വീഡിയോ ഓഫ് ചെയ്യണോ? കിട്ടുണ്ടോ? എല്ലാവരും മിണ്ടാതിരുന്നോളാം. തുടങ്ങണ്ട. 4 മണിക്കൂർ കഴിയുമ്പോ പിന്നെ നെറ്റ് ഒന്നും കിട്ടുന്നില്ല, ക്ലാസ് ഒന്നും കിട്ടുന്നില്ല. പിന്നെ ലാസ്റ്റിലാണ്, അപ്പോഴും കിട്ടുന്നില്ല. അങ്ങനെ വരുമ്പോ വീഡിയോ ഓഫ് ചെയ്ത് വെക്കുക, എന്നിട്ട് നോക്കാം. അപ്പൊ കേൾക്കുന്നുണ്ടാവും കേട്ടോ. അല്ലെങ്കിൽ റെക്കോർഡ് കാണാം. അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. ഹരേ കൃഷ്ണ. ഇനി നമുക്ക് തുടങ്ങാം. സമയം പോയി ഇപ്പൊ തന്നെ. അപ്പൊ നമ്മള് 5-ാമത്തെ അധ്യായം കർമ്മയോഗം കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം. അതിനു മുന്നേ നമ്മൾ ഇന്നലെ 4-ാമത്തെ അധ്യായത്തിൽ എന്താ പഠിച്ചതെന്ന് വേഗം ഓടിച്ചു പറഞ്ഞ എല്ലാവരും. നമുക്ക് ആ ഒരു ഫോമിലേക്ക് വരണ്ടേ? ഭഗവത്ഗീത പഠിക്കാൻ തുടങ്ങി എന്നുള്ളത് അറിയണ്ടേ? അല്ലെങ്കിൽ മനസ്സ് മാതാജി പറഞ്ഞാൽ ഉറങ്ങിപ്പോവും. എന്താണ് നമ്മൾ പഠിച്ചത് 4-ാമത്തെ അധ്യായത്തിൽ? എന്താണ് 4-ാമത്തെ അധ്യായത്തിന്റെ പേര്? അതീന്ദ്രിയ ജ്ഞാനം. മറന്ന 4-ാമത്തെ അധ്യായം? എന്താണ് ഇതിൽ പറഞ്ഞത് ഭഗവാൻ? അതില് വേഗം വേഗം പറഞ്ഞോ. ഭഗവാന്റെ വിവിധ അവതാരങ്ങളെ കുറിച്ച് പഠിച്ചു. പിന്നെ കർമ്മങ്ങളെ കുറിച്ച് പഠിച്ചു. സകർമ്മം, വികർമ്മം, അകർമ്മം. ഭഗവാന്റെ വിവിധ അവതാരങ്ങൾ. 6 തരം അവതാരങ്ങൾ ഏതൊക്കെയാണ്? ശക്തിയാവേശാവതാരം, പുരുഷാവതാരം, ലീലാവതാരം, ഗുണാവതാരം, മന്വന്തരാവതാരം. പിന്നെ ഏതാണ് ഒരു അവതാരം കൂടി ഉണ്ടല്ലോ? പിന്നെ ഭഗവാൻ എന്തിനാണ് അവതരിക്കുന്നതെന്ന് ഭഗവാൻ പറഞ്ഞു. എന്തിനാ ഭഗവാൻ അവതരിക്കുന്നത്? ഭക്തന്മാരെ രക്ഷിക്കാനും ദുഷ്കൃതികളെ നിഗ്രഹിക്കാനും ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനും വേണ്ടിട്ട് ഭഗവാൻ അവതരിക്കുന്നത് ഭഗവാൻ പറഞ്ഞു തന്നു. പിന്നെ വേറെന്താ അതിൽ പറഞ്ഞത് ഭഗവാൻ? ഭഗവാന്റെ അവതാരത്തിന്റെ രഹസ്യത്തെ കുറിച്ച് ഭഗവാൻ പറഞ്ഞു അല്ലെ? ഭഗവാന്റെ രഹസ്യമാണ് പറഞ്ഞത് ഭഗവാൻ. എനിക്ക് പിറവിയില്ല. എന്താ പറഞ്ഞത്? എന്റെ പിന്നെന്താണ്? പിന്നെ ദേവന്മാരെ കുറിച്ച് പറഞ്ഞു. കർമ്മം, വികർമ്മം, 4 വർണ്ണങ്ങളെ കുറിച്ച്. കലിയുഗത്തിലെ ഭഗവാന്റെ അവതാരം ഭഗവത് ചൈതന്യ മഹാപ്രഭുവാണെന്ന് പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് 4 വർണ്ണങ്ങളെ കുറിച്ച് പറഞ്ഞു. അതിലാണ് 4 വർണ്ണങ്ങൾ പറയുന്നത്. അല്ല, വർണ്ണങ്ങളുടെ അടിസ്ഥാനത്തില് 3 ഗുണങ്ങളെ കുറിച്ച്. 3 ഗുണ അടിസ്ഥാനത്തില് രജോഗുണം, തമോഗുണം, സത്വഗുണം.
ആധ്യാത്മിക ഗുരുവിനെ സമീപിക്കേണ്ടത് എങ്ങനെയാണെന്ന് അത് പറഞ്ഞു തന്നു അല്ലെ? 4-ാമത്തെ അധ്യായത്തില് ഒരു ഗുരുവിനെ ആദ്യം സ്വീകരിക്കേണ്ട ആവശ്യത്തെ കുറിച്ച് പറഞ്ഞു തന്നു നമുക്കതില്. എങ്ങനെയാണ് നമ്മളൊരു ഗുരുവിലൂടെ മാത്രം എന്തിനാണ് ഗുരുവിനെ സ്വീകരിക്കണമെന്ന് പറഞ്ഞത് അതില്? നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയണമെങ്കിൽ നമുക്ക് ആരിലൂടെ മാത്രമേ അറിയണം. ഗുരുവിലൂടെ മാത്രം. ഗുരുവിനെ ജ്ഞാനം അറിയണം. അതുകൊണ്ട് ഭഗവാന്റെ പ്രതിനിധിയാണ് ആര്? ഗുരു എന്ന് പറയുന്നത്. ഗുരുവിലൂടെ മാത്രമാണ് ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് പിന്നെന്ത് പറഞ്ഞു? എങ്ങനെയുള്ള ജ്ഞാനിക്ക് കർമ്മത്തിന്റെ പാപഫലങ്ങൾ ഏൽക്കേണ്ടി വരില്ല. എങ്ങനെയാ? ക്വസ്റ്റ്യന്റെ ആൻസർ പറയാൻ തോന്നുന്നുണ്ടല്ലോ. പറഞ്ഞ ആശകളില്ലാത്തവനും ആത്മസംയമനമുള്ളവനും സകല സ്വത്തുക്കളെയും ത്യജിച്ചവനുമായി മനുഷ്യൻ ശരീരം കൊണ്ട് മാത്രം കർമ്മം ചെയ്യുമ്പോഴും പുണ്യപാപങ്ങൾ അവനെ ബാധിക്കുന്നില്ല. അപ്പൊ നമ്മള് 4-ാമത്തെ അധ്യായം അങ്ങനെ അവസാനിപ്പിച്ചു. ഇനി 5-ാമത്തെ അധ്യായത്തിലേക്ക് കടക്കാണ്. കർമ്മയോഗം കൃഷ്ണാവതാരത്തിൽ പ്രവർത്തനം. ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. ഇപ്പൊ ഫസ്റ്റ് അർജുനൻ പറയാണ്, നമുക്ക് നോക്കാം. അർജുന ഉവാച സന്യാസം കർമ്മണാം കൃഷ്ണ പുനർയോഗം ച ശംസസി യശ്രേയ ഏതയോരേകം തന്മേ ബ്രൂഹി സുനിശ്ചിതം. അർജുനൻ പറഞ്ഞു, കൃഷ്ണ, കർമ്മം ഉപേക്ഷിക്കണമെന്ന് ഒരിക്കൽ അങ്ങ് എന്നോട് ആവശ്യപ്പെടുന്നു. പിന്നെ ഭക്തി പുരസരം കർമ്മം അനുഷ്ഠിക്കാൻ പറയുന്നു. ഈ രണ്ടിലും വെച്ച് ശ്രേയസ്കരമായത് ഏതാണെന്ന് ദയവായി എനിക്ക് പറഞ്ഞു തരാമോ? അർജുനൻ ഭഗവാനോട് ചോദിക്കാനില്ല. ഒരു പ്രാവശ്യം അങ്ങ് എന്നോട് എന്ന് പറഞ്ഞു? കർമ്മം ഉപേക്ഷിക്കാൻ പറഞ്ഞു. പിന്നെ എന്നോട് പറഞ്ഞു കർമ്മം അനുഷ്ഠിക്കാൻ പറഞ്ഞു, ഭക്തി പുരസരം. ഇത് രണ്ടിലും വെച്ചിട്ട് ഏതാണ് ഏറ്റവും ശ്രേയസ്കരമായിട്ടുള്ളതെന്ന് പറഞ്ഞു തരാനായിട്ട് ഭഗവാനോട് ഇവിടെ അർജുനൻ ആവശ്യപ്പെടാണ്. ഭക്തിപൂർവമായ സേവന കർമ്മമാണ് ശുഷ്കമായ മാനസിക ഊഹാപോഹങ്ങളെക്കാൾ ശ്രേഷ്ഠമെന്ന് ഭഗവാൻ. ഭക്തിയുടെ സേവനം മാനസിക പോഹത്തേക്കാൾ എളുപ്പമാണ്. സ്വാഭാവികമായി തന്നെ അതീന്ദ്രിയമാകിയാൽ കാർമ്മിക പ്രതികരണങ്ങളിൽ നിന്ന് അതൊരാളെ മോചിപ്പിക്കുന്നു. സമസ്ത യജ്ഞകർമ്മങ്ങളും ജ്ഞാനത്തിലാണ് എത്തിക്കുന്നതെന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പൊ നമുക്ക് ഇത്രയും മനസ്സിലാക്കാം. അർജുനൻ ഭഗവാനോട് ചോദിക്കാണ്, ഒരു പ്രാവശ്യം പറഞ്ഞു കർമ്മം ഉപേക്ഷിക്കണമെന്ന്, പിന്നെ പറഞ്ഞു ഭക്തി പുരസരം കർമ്മം ചെയ്യണമെന്ന്. അപ്പൊ ഭഗവാനോട് അർജുനൻ ചോദിക്കാണ്, ഇത് രണ്ടിലും വെച്ചിട്ട് ഏറ്റവും ശ്രേയസ്കരമായിട്ടുള്ളത് ഏതാണെന്ന് എനിക്ക് പറഞ്ഞു തരാനാണ് ഇവിടെ ആര് പറയുന്നത്? അർജുനൻ ഭഗവാനോട് ആവശ്യപ്പെടുന്നത്. അപ്പൊ ഭഗവാൻ എന്താ പറഞ്ഞു കൊടുക്കുന്നത്? ശ്രീ ഭഗവാനുവാച സന്യാസ കർമ്മയോഗശ്ച നിശ്രേയസ്കരാവുഭൗ തയോസ്തു കർമ്മ സന്യാസാത് കർമ്മയോഗോ വിശിഷ്യത്തെ. ഭഗവാൻ പറഞ്ഞു, കർമ്മ പരിത്യാഗവും ഭക്തിയുതമായ കർമ്മവും മുക്തിക്ക് നല്ലത് തന്നെ. എങ്കിലും ഭക്തിയുതമായ സേവന കർമ്മമാണ് കർമ്മത്യാഗത്തെക്കാൾ ഉത്തമം. അപ്പൊ ഭഗവാൻ എന്താ പറഞ്ഞു കൊടുക്കുന്നത്? കർമ്മം പരിത്യാഗം, കർമ്മം ത്യജിക്കുന്നതും ഭക്തിപരമായിട്ട് കർമ്മം ചെയ്യുന്നതും രണ്ടും എന്താണ്? മുക്തിക്ക് നല്ലത് തന്നെയാണ്. പക്ഷെ എന്നാലും എന്താണ് കൂടുതൽ നല്ലത്? ഭക്തിയുതമായ സേവന കർമ്മം. ഭക്തിയുത സേവനമാണ് കർമ്മം ത്യജിക്കുന്നതിനേക്കാൾ ഉത്തമം. എന്താണ്? ഭക്തിയുതമായ സേവന കർമ്മമാണെന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ രണ്ടും നല്ലത് തന്നെയാണ് മുക്തിക്ക്. പക്ഷെ എന്നാലും ഇത്തിരി കൂടി ശ്രേഷ്ഠമായിട്ടുള്ളത് ഏതാണ്? ഉത്തമമായിട്ടുള്ളത് ഭക്തിയുത സേവന കർമ്മമാണെന്ന് ഭഗവാൻ ഇവിടെ അർജുനന് പറഞ്ഞു കൊടുക്കാണ്. മനസ്സിലായോ? സ്പീഡ് കൂടുണ്ടോ? കൂടുന്നില്ല. ഇല്ല മാതാജി. ഭക്തിയുത സേവന കർമ്മമാണ് കർമ്മം ത്യജിക്കുന്നതിനേക്കാൾ ഉത്തമമെന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. കാമ്യകർമ്മങ്ങളാണ് ഭൗതിക ബന്ധനത്തിന് കാരണമാകുന്നത്. കാമ്യകർമ്മങ്ങൾ എന്ന് വെച്ചാൽ എന്താണ്? ഹരേ കൃഷ്ണ. കാമ്യകർമ്മങ്ങള് ഭൗതികമായ ലോകത്ത് നമ്മൾ ചെയ്യുന്ന ഫലം ഇച്ഛിച്ചുകൊണ്ടുള്ള കർമ്മം കൊണ്ട് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളാണ് കാമ്യകർമ്മങ്ങൾ. ആ കാമ്യകർമ്മങ്ങളാണ് നമ്മൾ എന്തിന് കാരണമാക്കുന്നത്? ഭൗതിക ബന്ധനത്തിന് അല്ലെ? കാരണം അതിന്റെ ഫലം അനുഭവിക്കുമ്പോ ആ ഫലം അനുഭവിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ ജന്മം എടുക്കേണ്ടതായിട്ട് വരും. ശരീരസുഖങ്ങളുടെ നിലവാരം ഉയർത്താൻ ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളിൽ മുഴുകിയിരിക്കുന്ന കാലത്തോളം ഒരാൾക്ക് വിവിധ ഇനം ശരീരങ്ങളിൽ ജന്മം എടുക്കേണ്ടതായിട്ട് വരും. വാസുദേവന്റെ ഭക്തിര സേവനത്തിൽ ഒരാൾ പ്രേമം വളർത്തിയെടുക്കണം. എന്നാൽ മാത്രമേ അയാൾക്ക് പ്രാപഞ്ചിക ബന്ധനങ്ങളിൽ നിന്ന് മുക്തനാകാൻ അവസരം ലഭിക്കുകയുള്ളൂ. ഈ പ്രാപഞ്ചിക ബന്ധനം എന്ന് പറയുന്നത് എന്താണ്? പ്രാപഞ്ചികം എന്ന് വെച്ചാൽ ഭൗതികമായിട്ടുള്ളത്.
ആ ബന്ധനങ്ങളിൽ നിന്ന് മുക്തനാകണമെങ്കിൽ നമ്മൾ എന്ത് വേണം? ഭക്തിയുടെ സേവനത്തില്, അത് ഭഗവാന്റെ സേവനത്തിൽ നമ്മൾ പ്രേമം വളർത്തിയെടുക്കണം. ഭഗവത് സേവനത്തിൽ പ്രേമം വളർത്തിയെടുത്താലുള്ള ഗുണം എന്താണ്? നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം നമ്മൾ ആഗ്രഹിക്കുന്നില്ല, നമ്മൾ അനുഭവിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് നമുക്ക് എന്ത് വേണ്ടി വരില്ല? നമുക്ക് ആ ഫലം അനുഭവിക്കാൻ വേണ്ടിയിട്ട് ഭൗതിക ലോകത്തിൽ ജന്മം എടുക്കേണ്ട ആവശ്യം വരില്ല, അല്ലെ? അപ്പൊ അത് ചെയ്താൽ മാത്രമേ നമുക്ക് എന്തിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുള്ളൂ? ഈ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തി നേടാനായിട്ട് നമുക്ക് സാധിക്കുള്ളൂ. കൃഷ്ണാവബോധത്തിലുള്ള പ്രവർത്തനം കാമ്യകർമ്മങ്ങളുടെ ഫലങ്ങളിൽ നിന്നും രക്ഷപ്പെടുവാൻ ഒരാളെ സഹായിക്കുന്നു. കൃഷ്ണാവബോധം ഇല്ലാത്ത ത്യാഗം അപൂർണമാണ്. അപ്പൊ കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിച്ചാൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുന്നുള്ളൂ? നമുക്ക് ഈ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മോചനം നേടാനായിട്ട് നമുക്ക് സാധിക്കുള്ളൂ. അതല്ലാത്തത് എന്താണ്? അപൂർണമാണെന്നാണ് പറയുന്നത്. ഇനി മായാവാദ ഇത് വരുന്നുണ്ട്, അപ്പൊ നമുക്ക് നോക്കാം. ക്വസ്റ്റ്യനിൽ വരുന്നുണ്ട് അല്ലെ? അപ്പോഴാണ് വരുന്നത്, വേറെ പറയുന്നില്ലല്ലോ. ക്വസ്റ്റ്യൻ ഉണ്ടോ? മായാവാദ സന്യാസിയും വൈഷ്ണവ സന്യാസിയും തമ്മിലുള്ള വ്യത്യാസം? ഉണ്ട് മാതാജി. മായാവാദ സന്യാസികളും വൈഷ്ണവ സന്യാസികളും രണ്ടിനും താരതമ്യം ചെയ്യുമ്പോ മായാവാദ സന്യാസികൾ എന്ന് പറയുന്നത് എങ്ങനെയുള്ളവരാണ്? മായാവാദത്തിൽ പറയുമ്പോ ഭഗവാൻ ഒരു രൂപമുണ്ടെന്ന് ചിന്തിക്കാത്തവരാണ് ആര്? മായാവാദ സന്യാസികൾ, അല്ലെ? പക്ഷെ വൈഷ്ണവ സന്യാസികൾ എങ്ങനെയാണ്? ഭഗവാൻ ഒരു വ്യക്തിയായിട്ട് കാണുന്നവരാണ്, അല്ലെ? ഇതില് വ്യക്തിയായിട്ട് കാണുന്നില്ല. എങ്ങനെയാണ് കാണുന്നവര്? ഹരേ കൃഷ്ണ. നിമ്മി മാതാജി, ഹരേ കൃഷ്ണ മാതാജി, എങ്ങനെയാ കാണുന്നത് നമ്മള് മായാവാദ സന്യാസത്തിലുള്ളവര്? രൂപമില്ലാതെ രൂപമില്ല എന്ന് പറയുമ്പോ എങ്ങനെയായിരിക്കും? ബ്രഹ്മത്തില് ഭഗവാനെ ബ്രഹ്മത്തിൽ ആരാധിക്കുന്നവരാണ്. അപ്പൊ ബ്രഹ്മത്തിൽ ആരാധിക്കുമ്പോഴും വ്യക്തിയായിട്ട് ആരാധിക്കുമ്പോൾ തമ്മിലുള്ള വ്യത്യാസം എന്താണ്? നമ്മളൊരു പ്രകാശം, ബ്രഹ്മം എന്ന് പറയുമ്പോൾ ഒരു പ്രകാശമാണല്ലോ. ആ പ്രകാശം ഒരു വ്യക്തി നിൽക്കുമ്പോ നമ്മളെ മനസ്സിൽ എപ്പോഴും നിൽക്കുന്നത് ഏത് രൂപമായിരിക്കും? വ്യക്തിയായിട്ട്. ശ്രീകൃഷ്ണന്റെ രൂപം. വ്യക്തിയായിട്ട്. ശ്രീകൃഷ്ണനൊക്കെ വിട്ടോ, നമ്മ വ്യക്തിയായിട്ടുള്ള രൂപമായിരിക്കും നമ്മളെ മനസ്സിലുണ്ടാവുക, ആണല്ലോ. പ്രകാശത്തിൽ ആരാധിക്കുന്നത് ആരാണ്? മായാവാദ സന്യാസികള്. വ്യക്തിയായിട്ട് ആരാധിക്കുന്നത് ആരാണ്? വൈഷ്ണവ സന്യാസികൾ. അത് ക്ലിയർ ആയല്ലോ രണ്ടും? അപ്പൊ നമുക്ക് എന്താണ്? നമ്മളെ ഒരാള് പെട്ടെന്ന് മാറ്റിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ആർക്ക് പെട്ടെന്ന് മാറ്റം വരും? നമ്മളെ വേറെ എന്തെങ്കിലും രീതിയിൽ പറഞ്ഞു തിരിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ആർക്ക് മാറ്റം വരാം? മായാവത സന്യാസികൾക്ക് മാറ്റം വരാം. കാരണം എന്താണ്? നമ്മുടെ മനസ്സിലൊരു രൂപം പതിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് മാറില്ല നമ്മള്. പക്ഷെ ഈ ഒരു പ്രകാശം എന്ന് പറയുമ്പോ എന്താണ്? അതിനൊരു ക്ലാരിറ്റി ഇല്ലല്ലോ അവിടെ. അപ്പൊ നമുക്ക് എപ്പോ വേണമെങ്കിലും നമുക്ക് അതിന്ന് മാറാം. നമുക്കത് അപൂർണമല്ല ഒരിക്കലും നമുക്കത്. അതുകൊണ്ട് തന്നെ നമുക്ക് കുറെ വിശ്വാസം നമുക്ക് വരണമെങ്കിൽ തന്നെ കുറെ ജന്മങ്ങൾ നമുക്ക് എടുക്കേണ്ടതായിട്ട് വരും മായാവാദ സന്യാസികൾക്ക്. പക്ഷെ വൈഷ്ണവ സന്യാസികൾ എന്താണ്? ഭഗവാൻ ഒരു രൂപമുണ്ട്, ആ വ്യക്തിയായിട്ട് കണ്ട് ഭഗവാൻ ആരാധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ വ്യക്തിയായിട്ട് കാണുമ്പോ സ്വാഭാവികമായിട്ട് എന്താണ്? നമ്മള് കീർത്തനം ചെയ്യുന്നു, മാല ചാർത്തി കൊടുക്കുന്നു, ഭഗവാനെ നല്ല ഭംഗിയിൽ ഒരുക്കുന്നു. ഇതൊക്കെ ചെയ്യുമ്പോ നമുക്ക് എന്ത് കിട്ടാണ്? നമുക്ക് ഭയങ്കര സന്തോഷം കിട്ടും. ആ രൂപത്തിൽ നമ്മൾ ആകൃഷ്ടനാകും, ആണല്ലോ. അപ്പൊ അതൊക്കെ എന്തിന്റെ പ്രത്യേകതയാണ്? വൈഷ്ണവ സന്യാസികൾക്ക് വരുന്ന ഗുണങ്ങളാണ്. അപ്പൊ നമുക്ക് പറയാം എന്താണ്? രൂപമില്ല, നമുക്ക് പറയാം മറ്റേ എന്താണ്? വ്യക്തി രൂപത്തിൽ ആരാധിക്കുന്നവരാണ് വൈഷ്ണവ സന്യാസികള്. അതുകൊണ്ട് തന്നെ രൂപമില്ലാത്തത് കൊണ്ട് താഴെ വീഴാനുള്ള സാധ്യത ആർക്ക് കൂടുതലാണ്? മായാവാദ സന്യാസികൾക്ക് കൂടുതലാണ്. വ്യക്തി രൂപത്തിൽ ആരാധിക്കുന്നത് കൊണ്ട് അവർക്ക് എന്തുണ്ടാവില്ല? താഴെ വീഴില്ല, അവർ വിജയം ഉറപ്പായിരിക്കും, അല്ലെ? പിന്നെ അതുപോലെ തന്നെ നമ്മൾ എന്താണ്? മായാവാദി സന്യാസികൾക്ക് സന്തോഷം ഉണ്ടാവില്ല. പക്ഷെ ഇവർക്ക് എന്താണ്? ഭയങ്കര സന്തോഷമായിരിക്കും. കാരണം ഭഗവാനെ വ്യക്തിയായിട്ട് ഭഗവാന്റെ രൂപത്തിൽ ആകൃഷ്ടനായിട്ട് അവർ ആരാധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതിലെന്താണ്? അവർക്ക് സന്തോഷം ഉണ്ടാവും, ആ രൂപത്തിൽ അവര് ആകൃഷ്ടനാകാണ് ചെയ്യുന്നത്. അപ്പൊ കുറേ ജന്മങ്ങൾ എടുക്കാം മായാവാദ സന്യാസികൾക്ക്. പക്ഷെ വൈഷ്ണവ സന്യാസികൾക്കോ അത്രയും ജന്മത്തിന്റെ ആവശ്യം വരുന്നില്ല. ഇത്രയും മനസ്സിലായില്ല എല്ലാവർക്കും? മനസ്സിലായി. ഇത്രയും പോയിന്റ്. ഇനി അടുത്തത് ജ്ഞേയ സാന്നിധ്യ സന്യാസി യോന ദ്വേഷ്ടീന കാംക്ഷതി നിർത്തന്തോ ഹി ഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യാത്ത ആളാണ് നിത്യസന്യാസി. മഹാബാഹുവായ അർജുന, അയാൾ ദ്വന്ദ്ങ്ങളിൽ നിന്ന് ഒഴിഞ്ഞ് എളുപ്പത്തിൽ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തനാകുന്നതോടൊപ്പം മോക്ഷം അടയുകയും ചെയ്യുന്നു. അപ്പൊ കർമ്മഫലങ്ങൾ ആഗ്രഹിക്കുകയും ചെയ്യുന്നില്ല,
വെറുക്കുകയും ചെയ്യുന്നില്ല. ആ വ്യക്തിയാണ് ആര്? നിത്യസന്യാസി എന്ന് പറയുന്നത്. ഫലങ്ങൾ ആഗ്രഹിക്കുന്നുമില്ല, വെറുക്കുന്നില്ല, രണ്ടുമില്ല. അങ്ങനെയുള്ള വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? നിത്യസന്യാസി എന്ന് പറയാം. അർജുനനോട് പറയാണ്, അയാൾ ദ്വന്ദ്ങ്ങളിൽ നിന്നൊഴിഞ്ഞ് എളുപ്പത്തിൽ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തനാകുന്നതോടൊപ്പം മോക്ഷം അടയുകയും ചെയ്യുന്നു. അപ്പൊ അയാൾക്ക് എന്തിൽ നിന്ന് മാറാൻ സാധിക്കും? എളുപ്പത്തില് ദ്വന്ദ്ങ്ങളിൽ നിന്ന് മാറാനായിട്ട് സാധിക്കും അല്ലെ? ആഗ്രഹം ഉണ്ടാവുന്നില്ല, വെറുപ്പ് ഉണ്ടാവുന്നില്ല, സുഖവും വേണ്ട ആൾക്ക്, ദുഃഖവും വേണ്ട, ലാഭവും വേണ്ട, നഷ്ടവും വേണ്ട. അതാണ് ദ്വന്ദ്ങ്ങൾ. ആ ദ്വന്ദ്ങ്ങളിൽ നിന്ന് ഒഴിഞ്ഞ് എളുപ്പത്തിൽ എവിടെയിൽ നിന്ന് മാറാൻ സാധിക്കും? ഈ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തി നേടാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കും, മോക്ഷം അടയാനും സാധിക്കും. ആർക്കാണ് സാധിക്കുന്നത്? നിത്യസന്യാസിക്ക് സാധിക്കും. ദിവ്യമായ പ്രേമയുത ഭക്തിയുത ഭഗവത് സേവനത്തിന് സ്വയം സമർപ്പിതനായ സന്യാസി കൃഷ്ണനുമായുള്ള ബന്ധത്തിൽ തന്റെ മൂലസ്വരൂപത്തെ കുറിച്ച് അറിയുന്നത് കൊണ്ട് തികഞ്ഞ ജ്ഞാനിയുമായിരിക്കും. അപ്പൊ ആ സന്യാസിക്ക് എന്തറിയാൻ സാധിക്കും? ഭഗവാനുമായിട്ടുള്ള തന്റെ ബന്ധത്തെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കും. തന്റെ മൂലസ്വരൂപം എന്ന് പറയുന്നത് എന്താണ്? ഭഗവാനുമായിട്ടുള്ള ബന്ധം, അതാണെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഭഗവാന്റെ അംശമാണെന്ന് താനെന്ന് ആ അജ്ഞാനിക്ക് അറിയാനായിട്ട് സാധിക്കും. കൃഷ്ണൻ സമ്പൂർണനാണെന്നും കൃഷ്ണന്റെ ഒരു അംശമാണെന്ന് താനെന്നും ആ വ്യക്തിക്ക് അറിയാം. ഗുണത്തിൽ ഒന്നാണെങ്കിലും പരിമാണത്തില് അളവില് വ്യത്യാസമാണെന്ന് അറിയുന്നതാണ് എന്ത്? ശരിയായ അതീന്ദ്രിയ ജ്ഞാനം. ചെയ്യുന്നതെന്തും കൃഷ്ണന് വേണ്ടി ആകയാൽ അയാളുടെ മനസ്സിൽ ദ്വന്ദ്ങ്ങളില്ല. അങ്ങനെ ദ്വന്ദ്ങ്ങളുടെ തലത്തിൽ നിന്നും ഭൗതിക ലോകത്തിൽ നിന്നും തന്നെയും അയാൾ മുക്തനാകുന്നു. അപ്പോ ഭഗവാനും താനും ഭഗവാന്റെ ഒരു അംശമാണ് താനെന്ന് ആ വ്യക്തിക്ക് അറിയാൻ സാധിക്കും. പിന്നെ എങ്ങനെയാണ്? ഗുണത്തിൽ ഒന്നാണ്, അളവിലാണ് വ്യത്യാസം എന്നും അയാൾക്കറിയാം. അതാണ് അതീന്ദ്രിയ ജ്ഞാനം എന്ന് പറയുന്നത്. നമ്മൾ അതിനൊരു ഉദാഹരണം പറയാറുണ്ട് അല്ലെ? ഗുണത്തിൽ ഒന്നാണ്, അളവിൽ വ്യത്യാസമാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിട്ട് എളുപ്പത്തില് എന്താണ് പറയാ? ഓർമ്മയുണ്ടോ? കടലിലെ ഉപ്പ് ജലം, ഒരു ബക്കറ്റ് ജലം എടുത്താലും കടലിലെ വെള്ളം നമ്മൾ നോക്കിക്കഴിഞ്ഞാല് ആ ബക്കറ്റിലെ വെള്ളത്തിന് എന്തുണ്ടാവും? ഉപ്പുരസം ഉണ്ടാവും. കടലിലെ വെള്ളത്തിന് ഉപ്പുരസം ഉണ്ടാവും. പക്ഷെ അളവിൽ എങ്ങനെയാണ്? കടലിലെ ജലം കുറെ ഉണ്ട്, പക്ഷെ ബക്കറ്റിലെ വെള്ളം കുറവാണ്. രണ്ടിന്റെ ഗുണം എന്താണ്? ഒന്നാണ്, പക്ഷെ അളവിൽ എങ്ങനെയാണ്? വ്യത്യാസമാണ് അല്ലെ? അപ്പൊ അതാണ് പറയുന്നത്. ഗുണത്തിൽ ഒന്നാണ്, പക്ഷെ അളവില് വ്യത്യാസമാണ്. അത് മനസ്സിലാക്കുന്നതാണ് എന്ത്? ശരിയായിട്ടുള്ള അതീന്ദ്രിയ ജ്ഞാനം എന്ന് പറയുന്നത്. അപ്പൊ ചെയ്യുന്നത് എല്ലാ പ്രവൃത്തികളും ഭഗവാന് വേണ്ടി ചെയ്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്തുണ്ടാവില്ല? ദ്വന്ദ്ങ്ങൾ ഉണ്ടാവില്ല. അതിന്റെ ഫലത്തെ കുറിച്ച് നമ്മൾ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് എന്ത് സാധിക്കും? ഈ ഭൗതിക ലോകത്തിൽ നിന്ന് മുക്തി നേടാനായിട്ട് സാധിക്കും. സാഖ്യയോഗ പൃഥക് ബാല പ്രവദന്തീന പണ്ഡിതാഃ ഏകമഭ്യാസിതാ സമ്യക് ഉപായോർവിന്ദതേ ഫലം. ഭക്തിയുടെ സേവനം പ്രപഞ്ചത്തെ വിശകലനം ചെയ്തുള്ള പഠനത്തിൽ നിന്നും വ്യത്യസ്തമാണെന്ന് പറയുന്നത് അല്പജ്ഞാനികളാണ്. ഇവയിൽ ഏതെങ്കിലും ഒന്നിൽ നിപുണനായി കഴിഞ്ഞാൽ രണ്ടിന്റെയും ഫലം കിട്ടുമെന്ന് യഥാർത്ഥ പണ്ഡിതന്മാർ പറയുന്നു. അപ്പൊ ഭക്തിയുടെ സേവനം വെച്ചാൽ ഭഗവാന് വേണ്ടി ചെയ്യുന്ന സേവനങ്ങള് പ്രപഞ്ചത്തെ വിശകലനം ചെയ്തുള്ള സാഖ്യയോഗം എന്ന് വെച്ചാൽ വിശകലനാധിഷ്ഠിതമായ പഠനത്തെയാണ് നമ്മൾ സാഖ്യയോഗം എന്ന് പറയുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമാണെന്ന് പറയുന്നത് എങ്ങനെയുള്ളവരാണ്? അജ്ഞാനികളാണ് അത് പറയുന്നത്. ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത് സാഖ്യയോഗത്തെക്കാൾ അല്ലെങ്കിൽ പ്രപഞ്ചത്തെ വിശകലനം ചെയ്തുകൊണ്ടുള്ള പഠനത്തെക്കാൾ, അപഗ്രഥിച്ചുള്ള പഠനത്തെക്കാൾ വ്യത്യസ്തമാണെന്ന് പറയുന്നത് അജ്ഞാനികളാണ്. ഇതിൽ ഏതെങ്കിലും ഒന്നിൽ നിപുണനായി കഴിഞ്ഞാലും രണ്ടിന്റെയും ഫലം കിട്ടുമെന്ന് യഥാർത്ഥത്തെ പണ്ഡിതന്മാർ പറയും. അപ്പൊ ഭക്തിയുടെ സേവനത്തിലൂടെ നമുക്ക് എന്തറിയാം? ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത് ഡയറക്റ്റ് എൻട്രി ആണ് ഭഗവാന്റെ അടുത്തേക്ക് അല്ലെ? ആണോ? സാഖ്യയോഗം എന്ന് വെച്ചാൽ അപഗ്രഥിച്ച് പഠിക്കണം. ആദ്യം നമ്മൾ എന്താണ്? നമുക്കത് അറിയില്ല. അപ്പൊ നമ്മളത് ഓരോന്നും വിശകലനം ചെയ്ത് പഠിച്ച് നമുക്ക് മനസ്സിലാക്കി വരുമ്പോ കുറച്ച് സമയം എടുക്കും. പക്ഷെ അപ്പോഴും നമുക്ക് ലാസ്റ്റ് എവിടെ എത്താൻ സാധിക്കും? ലക്ഷ്യത്തിലെത്താൻ സാധിക്കും എന്നാണ് ആര് പറയണത്? പണ്ഡിതന്മാര് പറയുന്നത്. പക്ഷെ അജ്ഞാനികൾ പറയുന്ന രണ്ടും വ്യത്യസ്തമാണെന്നാണ്. പക്ഷെ യഥാർത്ഥ പണ്ഡിതന്മാര് പറയുന്നത് രണ്ടിന്റെ ഫലം എന്താണ്? ഒന്ന് സമയം പിടിക്കുന്നു മാത്രമേ വ്യത്യാസമുള്ളൂ. കാരണം അത് നമ്മൾ പറഞ്ഞാൽ കൂട്ടിയും കുറച്ചും ഗുണിച്ചും നോക്കി വരുമ്പോ എന്താണ്? കുറെ സമയം എടുക്കും. ആ ഒരു വ്യത്യാസമാണ് എന്തിൽ വരുന്നത്? സാഖ്യയോഗത്തിൽ അല്ലെങ്കിൽ അപഗ്രഥിച്ചുള്ള പഠനത്തിലൂടെ വരുന്നത് മാത്രം. പക്ഷെ ഭക്തിയുടെ സേവനം എന്ന് പറയുന്നതാണ് ഡയറക്റ്റ് എൻട്രി ആണ്. നമ്മൾ പറയാറുണ്ട് അല്ലെ? ലിഫ്റ്റ് കയറി പോണതും ലിഫ്റ്റിൽ പോണതും സ്റ്റെയർ കേസിൽ പോണതും അതേപോലെ തന്നെയാണ് ഭക്തിയുടെ സേവനം പറയുമ്പോ. സാഖ്യയോഗം എന്ന് പറയുമ്പോ കുറച്ച് സമയം എടുക്കുന്നു മാത്രമേ ഉള്ളൂ.
യത്സാംഖ്യേ പ്രാപ്യത്തെ സ്ഥാനം തദ്യോഗൈരഭിഗമ്യത്തെ ഏകം സാംഖ്യം ച യോഗം ച യാ പശ്യതി സ പശ്യതി. വിശകലനാധിഷ്ഠിതമായ പഠനം കൊണ്ട് പ്രാപിക്കുന്ന സ്ഥാനം ഭക്തിരസേവനം കൊണ്ട് നേടാം. അതുകൊണ്ട് വിശകലനാധിഷ്ഠിതമായ പഠനവും ഭക്തിരസേവനവും ഒരേ ശ്രേണിയിലാണെന്ന് മനസ്സിലാക്കുന്ന ആൾ വസ്തുതകൾ യഥാർത്ഥമായി ദർശിക്കുന്നു. അപ്പൊ ഒന്നും കൂടി നമുക്കത് ക്ലിയർ ആക്കി തരാണ്. ഭക്തിരസേവനം കൊണ്ട് നമ്മൾ വേഗത്തിലെത്തും. വിശകലനാധിഷ്ഠിതമായ പഠനം, അതായത് സാഖ്യയോഗം കൊണ്ട് നമുക്ക് എന്താണ്, കുറച്ച് സമയം പിടിക്കുന്നു മാത്രമേ ഉള്ളൂ. പക്ഷെ അതും നമ്മൾ എവിടേക്ക് എത്തും? അവിടേക്ക് തന്നെ എത്തും, ഭഗവാന്റെ അടുത്തേക്ക് തന്നെ. അതത് രണ്ടും ഒരേ രീതിയിൽ ഒരേ ശ്രേണിയിലാണെന്ന് മനസ്സിലാക്കുന്ന ആൾ എന്താണ്, യഥാർത്ഥമായിട്ട് വസ്തുതകൾ ദർശിക്കാണ്. അപ്പൊ ഭഗവാനെ ശരിയായ രീതിയിൽ മനസ്സിലാക്കിയിട്ടുള്ള വ്യക്തിയാണെന്ന് പറയാം. വിശകലനാധിഷ്ഠിതമായ പഠനം, അതായത് സാഖ്യയോഗത്തിലൂടെയും ഭക്തിരസേവനത്തിലൂടെയും നേടുന്ന റിസൾട്ട് എന്താണ്? ഒരേ റിസൾട്ട് ആണ് എന്ന് മനസ്സിലാക്കാം. പക്ഷെ എന്താണ്, ഒന്നിത്തിരി ലേറ്റ് ആകുന്നു മാത്രമേ ഉള്ളൂ. അത് മനസ്സിലാക്കുന്ന വ്യക്തി വസ്തുതകള് യഥാർത്ഥത്തിൽ ദർശിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. തത്വചിന്താപരങ്ങളായ ഗവേഷണങ്ങളുടെയെല്ലാം യഥാർത്ഥ ഉദ്ദേശ്യം ജീവിതത്തിന്റെ പരമലക്ഷ്യം കണ്ടെത്തലാണ്. കൃഷ്ണാവബോധത്തോടെ കർമ്മം ചെയ്യുമ്പോഴാണ് ജീവൻ തന്റെ സ്വരൂപാവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്നത്. സാഖ്യത്തിൽ ഒരാൾ ആദ്യമായി ചെയ്യേണ്ടത് ഭൗതികതയുമായുള്ള ബന്ധം വിച്ഛേദിക്കലാണെങ്കിൽ, ഭക്തിയോഗത്തിലാണെങ്കിൽ കൃഷ്ണാവബോധ പ്രവർത്തനങ്ങളുമായുള്ള ബന്ധം സ്ഥാപിക്കലാണ്. ഭൗതിക വസ്തുക്കളോടുള്ള വിരക്തിയും കൃഷ്ണനിലുള്ള ആസക്തിയും ഒന്നു തന്നെ. ഇത് മനസ്സിലാക്കുന്ന ആൾ കാര്യങ്ങൾ യഥാർത്ഥമായി മനസ്സിലാക്കുന്നു. അപ്പൊ ഭൗതിക വസ്തുക്കളോടുള്ള, അപ്പൊ സാഖ്യയോഗത്തിലൂടെ നമ്മൾ എന്താ ചെയ്യുന്നത്? സാഖ്യയോഗത്തിലൂടെ നമ്മൾ ചെയ്യുന്നത് വിശകലനാധിഷ്ഠിതമായ പഠനം എന്ന് പറഞ്ഞു. അതിൽ നമ്മൾ എന്താ ആദ്യം ചെയ്യുന്നത്? ഭൗതികതമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കുകയാണ് നമ്മൾ അവിടെ ചെയ്യുന്നത്. ഭൗതികതയുമായിട്ടുള്ള ബന്ധം കട്ട് ചെയ്യുകയാണ് നമ്മൾ ചെയ്യുന്നത്. പക്ഷെ ഭക്തിയോഗത്തിലാണെങ്കിലോ ഭഗവാനുമായിട്ടുള്ള ബന്ധം സ്ഥാപിക്കുകയാണ് അവിടെ ചെയ്യുന്നത്. അപ്പൊ ഒന്ന് ഭൗതികമായിട്ടുള്ള വിരക്തി ഉണ്ടാക്കാണ്, രണ്ട് ഭഗവാനോട് ആസക്തി ഉണ്ടാക്കാണ് ചെയ്യുന്നത്. ഇത് പക്ഷെ ആർക്ക് മനസ്സിലാക്കാൻ സാധിക്കും? കാര്യങ്ങൾ യഥാർത്ഥമായിട്ട് നോക്കി കാണാൻ സാധിക്കുന്ന ഒരു വ്യക്തി, അതായത് അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് അത് യഥാർത്ഥമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ രണ്ടിന്റെ ലക്ഷ്യം എന്താണ്? പരമമായ ലക്ഷ്യം ഭഗവാനെ പ്രാപിക്കുക എന്നുള്ളതാണ് രണ്ടിന്റെ ലക്ഷ്യം. പക്ഷെ ഒന്ന് കുറച്ച് സമയം എടുക്കും, മറ്റേത് എളുപ്പത്തിലാകുന്നുള്ളത് മാത്രമാണ് അവിടെ വ്യത്യാസം വരുന്നത്. സന്യാസസ്തു മഹാബാഹോ ദുഃഖമാപ്തൂമയോഗതഃ യോഗയുക്തോ മുനിർ ബ്രഹ്മാനചീരേണാധിഗച്ഛതി. പക്ഷെ എന്താണ് ഇവിടെ പറയുന്നത്? എല്ലാ കർമ്മങ്ങളും ത്യജിച്ചു വന്നിരിക്കലും ഭക്തിയുത ഭഗവത് സേവനത്തിൽ ഏർപ്പെടാതെ ആർക്കും സന്തുഷ്ടി നേടാനാവില്ല. ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ചിന്താശാലിയായ ഒരു വ്യക്തി അചിരേണ പരമപദം പ്രാപിക്കും. അപ്പൊ എന്താണ് ഇവിടെ? എല്ലാ കർമ്മങ്ങളും നമ്മൾ ത്യജിച്ചു എന്ന് വിചാരിക്കുക. എല്ലാ കർമ്മങ്ങളും നമ്മൾ ത്യജിച്ചു കഴിഞ്ഞാലും ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടാതെ ഒരാൾക്കും എന്തുണ്ടാവില്ല? സന്തുഷ്ടി നേടാനായിട്ട് സാധിക്കില്ല. അപ്പൊ നമ്മൾ എല്ലാ കർമ്മങ്ങളും വേണ്ടാന്ന് വെച്ചു, ഒക്കെ നമ്മൾ ത്യജിച്ചു. പക്ഷെ എന്തുകൂടി ചെയ്തിരിക്കണം? ഭക്തിയുടെ സേവനം, ഭഗവാന്റെ സേവനം ചെയ്യാതെ ഒരാൾക്കും സംതൃപ്തി ഉണ്ടാവില്ല. ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ചിന്താശാലിയായ ഒരു വ്യക്തി അചിരേണ പരമപദം പ്രാപിക്കും. അപ്പൊ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തി നിശ്ചയമായിട്ടും എന്ത് പ്രാപിക്കും? ഭഗവാന്റെ പരമപദം പ്രാപിക്കുമെന്നുള്ളത് ഉറപ്പാണ്. സന്യാസികൾ രണ്ട് വിധമുണ്ട്. ഒന്ന് സാഖ്യ സിദ്ധാന്ത പഠനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന മായാവാദ സന്യാസികളും, രണ്ടാമത്തേതാണ് വൈഷ്ണവ സന്യാസികളും. നേരത്തെ നമ്മൾ അതിന്റെ വ്യത്യാസം നമ്മൾ കണ്ടു. ഇവിടെയാണത് വരുന്നത്. അപ്പൊ പാഞ്ചരാത്രിക നിബന്ധനകൾ അനുസരിച്ച് ഭക്തിയുടെ സേവനത്തിൽ മുഴുകിയിരിക്കുന്നവരാണ് വൈഷ്ണവ സന്യാസികള്. ഭാഗവത വിഭാഗത്തിൽപ്പെടുന്ന വൈഷ്ണവ സന്യാസികള് ഭക്തിര സേവന കർമ്മങ്ങളിൽ നിരതരാകുന്നു. ഭൗതിക പ്രവർത്തനങ്ങളുമായി അവർക്ക് യാതൊരു ബന്ധവുമില്ല. ബ്രഹ്മം എന്തെന്നും അല്ലാത്തതെന്തെന്നുമുള്ള ഊഹാപോഹങ്ങൾ നടത്തുന്ന സന്യാസികളെക്കാൾ എത്രയോ ശ്രേഷ്ഠമായ നിലയിലാണ് കൃഷ്ണാവബോധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർ. ഇപ്പൊ ഇത് നമ്മളിവിടെ നേരത്തെ നമ്മൾ കണ്ടിരുന്നു. സന്യാസം, രണ്ടു പേരുടെ വ്യത്യാസം, വൈഷ്ണവ സന്യാസികളും മായാവാദ സന്യാസികളും തമ്മിലുള്ള വ്യത്യാസം നമ്മൾ നേരത്തെ ഒരു ചാർട്ട് കണ്ടില്ലേ, നമ്മളവിടെ അതാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമുക്കത് മനസ്സിലാക്കിയാൽ മതി. യോഗയുക്തോ വിശുദ്ധാത്മാ വിജിതാത്മാ ജിതേന്ദ്രിയഃ സർവഭൂതാത്മഭൂതാത്മാ കുർവന്നാപി ന ലിപ്യത്തെ. ഭക്തിപൂർവം പ്രവർത്തിക്കുന്നവനും വിശുദ്ധാത്മാവും ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിക്കുന്നവനുമായ ഒരാൾ എല്ലാവർക്കും പ്രിയങ്കരനാണ്. അദ്ദേഹം എല്ലാവരെയും സ്നേഹിക്കും. പ്രവർത്തിച്ചു കൊണ്ടേ ഇരുന്നാലും യാതൊരു കർമ്മവും അദ്ദേഹത്തെ ബന്ധിക്കുകയില്ല. എന്താ പറയണത്?
ഭക്തിപൂർവം പ്രവർത്തിക്കുന്നവനും വിശുദ്ധാത്മാവും ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിക്കുന്നവനുമായ ഒരാൾ എല്ലാവർക്കും പ്രിയങ്കരനാണ്. അപ്പൊ എങ്ങനെയുള്ള വ്യക്തിയാണ് എല്ലാവർക്കും പ്രിയങ്കരനാകുന്നത്? ഭക്തിപൂർവം പ്രവർത്തിക്കുന്നവൻ, വിശുദ്ധമായ ആത്മാവ്, ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിക്കുന്ന വ്യക്തി, അങ്ങനെയുള്ള വ്യക്തി എല്ലാവർക്കും പ്രിയങ്കരനായിരിക്കും. എല്ലാവരെയും സ്നേഹിക്കാൻ ആ വ്യക്തിക്ക് സാധിക്കും. പ്രവർത്തിച്ചു കൊണ്ടേ ഇരുന്നാലും എന്താണ്, ആ ചെയ്യുന്ന യാതൊരു കർമ്മവും അയാളെ ബന്ധിക്കുകയില്ല. കാരണം ആ ചെയ്യുന്നത് മുഴുവൻ ആർക്ക് വേണ്ടിയാ ചെയ്യുന്നത്? ആ വ്യക്തി ഭഗവാന് വേണ്ടി ഭക്തിപൂർവ്വം ചെയ്യുന്നത്. അപ്പൊ ഭഗവാന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. വിശുദ്ധാത്മാവാണ്. അപ്പൊ ഇന്ദ്രിയങ്ങളെ മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിച്ച ഒരു വ്യക്തിയാണ്. അപ്പൊ ഒരിക്കലും എന്തിനു വേണ്ടി ചെയ്യുന്നില്ല? സ്വന്തം ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി അദ്ദേഹം കർമ്മം ചെയ്യുന്നില്ല. ചെയ്യുന്നത് മുഴുവൻ ആർക്ക് വേണ്ടിയായിരിക്കും? ഭഗവാന് വേണ്ടി ആ ഒരു വ്യക്തി കർമ്മം ചെയ്യുന്നത്. കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുന്ന ഒരാൾ എല്ലാവരെയും സേവിക്കുന്നു. അതുകൊണ്ട് അയാൾ എല്ലാവർക്കും പ്രിയങ്കരനാണ്. അപ്പൊ കൃഷ്ണാവബോധത്തിൽ ഇരിക്കുന്ന ഒരു വ്യക്തി എന്ത് ചെയ്യും? എല്ലാവരെയും സേവിക്കും. അതുകൊണ്ട് അയാൾ എന്താണ്? എല്ലാവർക്കും പ്രിയങ്കരനായിരിക്കും. ഭഗവത് സേവനത്തിലൊഴികെ മറ്റൊന്നിലും അയാളുടെ ഇന്ദ്രിയങ്ങൾ ഒരു കാരണവശാലും വ്യാപരിക്കുകയില്ല. അപ്പൊ ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയിട്ടായിരിക്കും അദ്ദേഹം അദ്ദേഹത്തിന്റെ ഇന്ദ്രിയങ്ങൾ ഉപയോഗിക്കുന്നത്. വേറെ ഒന്നിനും അദ്ദേഹം ഉപയോഗിക്കുന്നില്ല. പിന്നെ കൃഷ്ണനെ കുറിച്ചല്ലാതെ സംഭാഷണങ്ങൾ കേൾക്കാനോ കൃഷ്ണന്റെ പ്രസാദം അല്ലാതെ വേറൊന്നും ഭക്ഷിക്കാനോ അയാൾ ഇഷ്ടപ്പെടുന്നില്ല. പിന്നെ കൃഷ്ണനുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളിൽ പോകാനാണ് അയാൾക്ക് താല്പര്യം ഉണ്ടാകുന്നത്. അല്ലാത്ത സ്ഥലങ്ങളിൽ പോകാനായിട്ട് അയാൾക്ക് താല്പര്യം ഉണ്ടാവില്ല. അപ്പൊ കൃഷ്ണാവബോധത്തിൽ ഇരിക്കുന്ന ഒരു വ്യക്തിയുടെ ലക്ഷണങ്ങള് നമുക്ക് പറയാം. എന്തൊക്കെ പറയാം? ആ വ്യക്തി എല്ലാവരെയും സേവിക്കുന്നവനായിരിക്കും, എല്ലാവർക്കും പ്രിയങ്കരനായിരിക്കും, ഭഗവാന്റെ സേവനത്തിനൊഴികെ മറ്റൊന്നിലും അദ്ദേഹത്തിന്റെ ഇന്ദ്രിയങ്ങൾ ഉപയോഗിക്കുന്നില്ല. പിന്നെ കൃഷ്ണനെ കുറിച്ചുള്ള സംഭാഷണങ്ങൾ കേൾക്കാനായിരിക്കും അദ്ദേഹത്തിന് ഇഷ്ടം. ഭഗവാന്റെ പ്രസാദം അല്ലാതെ വേറൊന്നും ഭക്ഷിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. കൃഷ്ണനുമായിട്ട് ബന്ധപ്പെട്ട സ്ഥലങ്ങളിൽ പോകാൻ മാത്രമാണ് അയാൾക്ക് താല്പര്യം ഉണ്ടാവുന്നത്. അല്ലാത്ത സ്ഥലങ്ങളിൽ പോകാനായിട്ട് താല്പര്യം ഉണ്ടാകുന്നില്ല. അർജുനൻ കുരുക്ഷേത്രത്തിൽ യുദ്ധം ചെയ്യുമ്പോഴും യഥാർത്ഥത്തിൽ യുദ്ധം ചെയ്യുകയായിരുന്നില്ല. അദ്ദേഹം തികഞ്ഞ കൃഷ്ണാവബോധത്തോടെ കൃഷ്ണന്റെ കൽപ്പനകൾ നിറവേറ്റുകയായിരുന്നു. ഇപ്രകാരം പ്രവർത്തിക്കുന്ന ഒരാളെ കർമ്മഫലങ്ങൾ ബാധിക്കുന്നില്ല. അപ്പൊ അർജുനൻ യുദ്ധം ചെയ്യുമ്പോൾ അർജുനൻ എന്താ ചെയ്യുന്നത്? ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് പ്രവർത്തിക്കുകയാണ് ചെയ്തത്, അല്ലെ? അപ്പൊ ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ എന്ത് ബാധിക്കുന്നില്ല? കർമ്മഫലങ്ങൾ ഒരിക്കലും ആ വ്യക്തിയെ ബാധിക്കുന്നില്ല. അപ്പൊ അർജുനന് അതിന്റെ ഫലങ്ങളൊന്നും ബാധിച്ചിരുന്നില്ല എന്ന് നമുക്ക് പറയാം. നൈവ കിഞ്ചിത് കരോമീതി യുക്തോ മന്യത്തെ തത്വവിത് പശ്യൻ ശൃണ്ണൻ സ്പൃശൻ ചിക്രൻ അശ്നൻ ഗച്ഛൻ സ്വപൻ ശ്വസൻ പ്രലപൻ വിസൃജൻ ഗൃഹ്ണൻ അന്നിമിഷൻ നിമിഷന്നപി ഇന്ദ്രിയാണീന്ദ്രിയാർത്ഥേഷു വർത്തന്ത ഇതി ധാരയൻ. ദിവ്യാവബോധമുള്ള വ്യക്തി ദർശനം, ശ്രവണം, സ്പർശനം, കാണം, അശനം, ഗമനം, നിദ്ര, ശ്വാസാശ്വാസം തുടങ്ങി എന്തു തന്നെ ചെയ്യുമ്പോഴും വാസ്തവത്തിൽ ഒന്നും ചെയ്യുന്നില്ലെന്ന് അയാൾക്കറിയാം. കാരണം സംസാരിക്കുമ്പോഴും വിസർജിക്കുമ്പോഴും സ്വീകരിക്കുമ്പോഴും കണ്ണു തുറക്കുമ്പോഴും അടയ്ക്കുമ്പോഴും എല്ലാം ഭൗതികമായ ഇന്ദ്രിയങ്ങൾ അവയുടെ വിഷയങ്ങളിൽ വ്യാപരിക്കുകയാണ് ചെയ്യുന്നതെന്നും അയാൾ അവയിൽ നിന്നെല്ലാം വ്യത്യസ്തനാണെന്നും സ്വയം മനസ്സിലാക്കുന്നു. ഇപ്പോ ദിവ്യാവബോധമുള്ള ഒരു വ്യക്തി, ദിവ്യാവബോധം, ദിവ്യമായിട്ടുള്ള ഒരു അവബോധം എന്ന് പറഞ്ഞാൽ ഏതാണ് ദിവ്യമായ അവബോധം? കൃഷ്ണാവബോധം. ദിവ്യാവബോധം എന്ന് പറയുന്നത് കൃഷ്ണാവബോധം. അവബോധം ഉള്ള ഒരു വ്യക്തി എങ്ങനെയാണ്? ദർശനം, ശ്രവണം, സ്പർശനം, കാണം, അശനം, ഗമനം, നിദ്ര, ശ്വാസോച്ഛ്വാസം തുടങ്ങി എന്ത് തന്നെ ചെയ്യുമ്പോഴും അയാൾക്ക് എന്തറിയാം? അയാൾ ഒന്നും ചെയ്യുന്നില്ലെന്ന് ആൾക്കറിയാൻ സാധിക്കും. കാരണം എന്താണ്? സംസാരിക്കുമ്പോഴും വിസർജിക്കുമ്പോഴും സ്വീകരിക്കുമ്പോഴും കണ്ണ് തുറക്കുമ്പോഴും അടയ്ക്കുമ്പോഴും എല്ലാം ഭൗതികമായ ഇന്ദ്രിയങ്ങൾ അവയുടെ വിഷയങ്ങളിൽ വ്യാപരിക്കുകയാണ് ചെയ്യുന്നതെന്നും അയാൾ അവയിൽ നിന്നെല്ലാം വ്യത്യസ്തനാണെന്നും സ്വയം മനസ്സിലാക്കുന്നു. അപ്പോ ഈ ചെയ്യുമ്പോ ഓരോ പ്രവർത്തികൾ ചെയ്യുമ്പോഴും അയാൾ എന്താണ്? ആ ഇന്ദ്രിയങ്ങള്, ഭൗതികമായ ഇന്ദ്രിയങ്ങള് അവയുടെ വിഷയങ്ങളിൽ വ്യാപരിക്കുകയാണ് ചെയ്യുന്നതും അവയിൽ നിന്നെല്ലാം അയാൾ വ്യത്യസ്തനാണ്. അയാൾക്ക് ഇതിലൊന്നും യാതൊരു പങ്കില്ല എന്നുള്ളത് ആർക്ക് മനസ്സിലാക്കാൻ സാധിക്കും? ദിവ്യാവബോധമുള്ള ഒരു വ്യക്തിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ അയാൾ എന്ത് ചെയ്യുമ്പോഴും അയാൾക്ക് അതിൽ യാതൊരു പങ്കുമില്ല. അയാളെ ഇന്ദ്രിയങ്ങള് ഭൗതിക വിഷയങ്ങളിൽ വ്യാപരിക്കുകയാണ് ചെയ്യുന്നതെന്നും അവയിൽ നിന്നെല്ലാം അയാൾ വ്യത്യസ്തനാണെന്നും ആ ദിവ്യാവബോധമുള്ള വ്യക്തിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും.
ബ്രഹ്മണ്യാധ്യായ കർമാണി സംഘം ത്യക്താ കരോതി യഃ ലിപ്യതേന സ പാപേന പത്മപത്രാവിവാംപസ. ആസക്തി കൂടാതെ ഫലത്തെ പരമപുരുഷന് സമർപ്പിച്ചുകൊണ്ട് തന്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരാളെ താമര ഇലയിൽ വെള്ളം എന്ന പോലെ ദുഷ്കർമ്മ ഫലങ്ങൾ ബാധിക്കുകയില്ല. അപ്പോ ഇനി ഭക്തിയുടെ സേവനം ചെയ്യുന്നവർക്ക് ഉണ്ടാകുന്ന ഗുണങ്ങൾ അല്ലെങ്കിൽ അവരുടെ അവസ്ഥ എങ്ങനെയായിരിക്കും എന്ന് പറയുന്നത്, ഭക്തിയുടെ സേവനം ചെയ്യുകയാണെങ്കിൽ ആ ഫലത്തെ പരമപുരുഷന് സമർപ്പിച്ചുകൊണ്ട് തന്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരാളെ താമര ഇലയിൽ വെള്ളം എന്ന പോലെ, താമര ഇലയിൽ വെള്ളം വീണാലുള്ള അവസ്ഥ എന്താണ്? താമരയില നനയില്ല അല്ലെ? അതേപോലെ ദുഷ്കർമ്മ ഫലങ്ങൾ ബാധിക്കില്ല. അപ്പൊ ഇല നമ്മൾ എടുത്താലും നനഞ്ഞിട്ടുണ്ടാവില്ല. അതേപോലെ തന്നെ കർമ്മത്തിന്റെ ഫലങ്ങൾ ഒരിക്കലും ആ വ്യക്തിയെ ബാധിക്കുന്നില്ല. എങ്ങനെയുള്ള വ്യക്തിയാണ്? ഭഗവാന് കർമ്മത്തിന്റെ ഫലങ്ങളെല്ലാം ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുന്ന വ്യക്തി, അല്ലെങ്കിൽ ഭക്തിയുടെ സേവനം ചെയ്യുന്ന ഒരു വ്യക്തി ഒരിക്കലും കർമ്മത്തിന്റെ ഫലങ്ങൾ ബാധിക്കുന്നില്ല. എപ്രകാരം? താമരയില വെള്ളത്തിൽ കിടന്നാലും നനയാത്തതുപോലെ. ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ സമഗ്ര ആവിഷ്കരണമാണ് ഈ പ്രപഞ്ചം. അതിന് നമുക്ക് എന്ത് പറയാം? പ്രധാന എന്ന് പറയാനായിട്ട് സാധിക്കും. അതായത് ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ സമഗ്ര ആവിഷ്കരണമായി പ്രപഞ്ചത്തിന് നമുക്ക് പറയാവുന്ന ഒരു പേരാണ് വേറെ എന്ത്? പ്രധാന എന്ന് കൂടി നമുക്ക് പറയാനായിട്ട് സാധിക്കും. കൃഷ്ണനാണ് എല്ലാത്തിന്റെയും ഉടമയെന്നും അതുകൊണ്ട് എല്ലാം ഭഗവാന്റെ സേവനത്തിനുള്ളതാണെന്നും അറിഞ്ഞവർക്ക് താൻ ചെയ്ത പുണ്യപാപങ്ങളുടെ ഫലങ്ങളുമായിട്ട് യാതൊരു ബന്ധവും ഉണ്ടാകുന്നില്ല. ഈ ശരീരം കൃഷ്ണന്റേതാകയാൽ കൃഷ്ണ സേവനത്തിനായി ഉപയോഗപ്പെടുത്തണമെന്ന് അറിവോടെ പ്രവർത്തിക്കുന്നു. താമരയിലെ വെള്ളത്തിൽ കിടന്നാലും നനയാത്തതുപോലെ പാപമാലിന്യങ്ങൾ തീണ്ടാത്തതായി തന്നെ ഇരിക്കും. അതായത് എല്ലാറ്റിന്റെയും ഉടമ ആരാണ്? ഭഗവാനാണ് എന്ന് മനസ്സിലാക്കുക. ഭഗവാന്റെ സേവനത്തിനുള്ളതാണ് നമ്മൾ ഈ ശരീരം എന്തിനു വേണ്ടിയിട്ടാണ് ഉപയോഗിക്കേണ്ടത്? ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കേണ്ടതെന്ന് മനസ്സിലായവർക്ക് എന്തുണ്ടാവില്ല? പുണ്യഫലങ്ങളും പാപത്തിന്റെയും പുണ്യത്തിന്റെയും ഫലങ്ങള് അനുഭവിക്കേണ്ടതായിട്ട് വരില്ല. അതായിട്ട് യാതൊരു ബന്ധവും ഉണ്ടാവുന്നില്ല. പിന്നെ നമ്മൾ ഈ ശരീരം ഭഗവാന് വേണ്ടിയിട്ട് മാത്രം, ഭഗവാന്റെ സേവനത്തിന് മാത്രം ഉപയോഗിക്കാനുള്ളതാണെന്ന് അറിഞ്ഞുകൂടെ പ്രവർത്തിക്കുന്നവർക്ക് എന്താണ്? താമരയിലെ വെള്ളത്തിൽ വീണാലും നനയാത്തതുപോലെ പാപമാലിന്യങ്ങൾ ഒന്നും ആ വ്യക്തിയെ ബാധിക്കുന്നില്ല എന്നാണ് ഇതില് നമുക്ക് പറഞ്ഞു തരുന്നത്. കായേന മനസാ ബുദ്ധ്യാ കേവലൈരേന്ദ്രിയൈരപി യോഗിന കർമ്മ കുർവന്തി സംഘം ത്യക്താത്മശുദ്ധയെ. യോഗികൾ അനാസക്തരായി ശരീരം, മനസ്സ്, ബുദ്ധി എന്നിവ കൊണ്ടും ഇന്ദ്രിയങ്ങൾ കൊണ്ടുപോലും ആത്മശുദ്ധിക്ക് വേണ്ടി മാത്രം പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നു. യോഗികളാണെങ്കിലോ അനാസക്തരായിട്ട്, ആസക്തി ഇല്ലാതെ ശരീരം കൊണ്ട്, മനസ്സുകൊണ്ട്, ബുദ്ധി കൊണ്ട്, ഇന്ദ്രിയങ്ങൾ കൊണ്ട് പോലും എന്താണ്? ആത്മശുദ്ധിക്ക് വേണ്ടിയിട്ട്, ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ബുദ്ധി കൊണ്ടും ആര് പ്രവർത്തിക്കാണ്? ഇന്ദ്രിയങ്ങൾ കൊണ്ട് പോലും ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ് ആര്? യോഗികൾ. ആസക്തി ഇല്ലാതെ അതിനു വേണ്ടി പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത്. ശരീരം കൊണ്ടോ മനോബുദ്ധികൾ കൊണ്ടോ വാക്കുകൾ കൊണ്ടോ കൃഷ്ണാവബോധത്തോടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർ ഭൗതിക ലോകത്തിൽ പ്രാപഞ്ചിക കൃത്യങ്ങളിൽ ഏർപ്പെട്ടിരുന്നാലും മുക്തന്മാർ തന്നെ. അപ്പൊ ഭൗതിക കൃത്യങ്ങളിൽ ഏർപ്പെട്ടിരുന്നാലും അവരെപ്പോഴും എങ്ങനെയായിരിക്കും? മുക്തന്മാരായിരിക്കും. അപ്പൊ അവര് ശരീരം കൊണ്ടോ മനസ്സുകൊണ്ടോ ബുദ്ധി കൊണ്ടോ ഇന്ദ്രിയങ്ങൾ കൊണ്ടോ പ്രവർത്തിക്കുകയാണെങ്കിലും ഈ ഭൗതിക ലോകത്തിൽ കർമ്മങ്ങൾ ചെയ്തിരുന്നാലും അവരെങ്ങനെയാണ്? ആ കർമ്മത്തിന്റെ ഫലങ്ങളൊന്നും അവരെ ബാധിക്കുന്നില്ല. അവരെപ്പോഴും ഏതവസ്ഥയിലായിരിക്കും? മുക്താവസ്ഥയിലായിരിക്കും. താൻ ഈ ശരീരമാണെന്നും മറ്റ് വിശ്വസിക്കാൻ ഇടയാക്കുന്ന മിഥ്യാഹങ്കാരം ഇല്ലാതാകുന്നു, കൃഷ്ണനുമായി ഏകീഭവിക്കുന്നു. ഇതാണ് കൃഷ്ണാവബോധത്തിന്റെ സമ്പൂർണ്ണാവസ്ഥ. അപ്പൊ അവര് ഏത് അവസ്ഥയിൽ എത്തിയിട്ടുണ്ടാവും? താൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരെന്തായിരിക്കും പറയാ? ശരീരമാണോ ആത്മാവാണോ? ആത്മാവ്. ഞാൻ ശരീരമല്ല ആത്മാവാണ്. അതാരാണ് പറഞ്ഞത്? നമ്മൾ ആരാണ്? നമ്മൾ ശരീരമാണോ ആത്മാവാണോ? ആത്മാവ്. അതാണ് ഭഗവാൻ ആദ്യം പറഞ്ഞു കൊടുത്തത് അർജുനൻ അല്ലേ? അങ്ങനെയല്ലേ ആദ്യം പറഞ്ഞു കൊടുത്തത്? ഇത് മാറ്റി നമ്മൾ ആരാണ്? നമ്മള് ശരീരമാണ്, നമ്മൾ ആത്മാവാണ് അല്ലെ? നമ്മൾ ആത്മാവാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ അത് മനസ്സിലാക്കുന്നവർക്ക് എന്താണ്? അവര് ഈ ഭൗതിക ലോകത്തില് എന്ത് പ്രവർത്തനം ചെയ്താലും അവരെന്ത് ബാധിക്കുന്നില്ല. അവര് എത്ര കൃത്യങ്ങളിൽ ഏർപ്പെട്ടിരുന്നാലും അവര് മുക്തന്മാര് തന്നെ ആയിരിക്കും. യുക്ത കർമ്മഫലം ത്യക്ത ശാന്തി മാപ്നോതി നൈഷ്ടകീം അയുക്ത കാമകാരേണ ഫലേ സക്തോ നിപത്യതേ.
സ്ഥിരചിത്തനായ ഒരു ഭക്തൻ കർമ്മഫലങ്ങളെല്ലാം എനിക്ക് അർപ്പിക്കുന്നത് കൊണ്ട് സമ്പൂർണ്ണ സമാധാനം നേടുന്നു. എന്നാൽ ഈശ്വരിൽ നിന്ന് വേർപെട്ട് നിൽക്കുന്നവർ തന്റെ കർമ്മഫലങ്ങളിൽ അത്യാഗ്രഹിയാകിയാൽ അതിൽപ്പെട്ട് വലയുന്നു. ഒരു സ്ഥിരചിത്തനായിട്ടുള്ള ഒരു ഭക്തൻ കർമ്മത്തിന്റെ ഫലങ്ങളെല്ലാം ആർക്കാണ് സമർപ്പിക്കുന്നത്? ഭഗവാന് ആരാണ് സ്ഥിരചിത്തൻ? ആരാണ്? ഭക്തി സേവനത്തോടെ ഇന്ദ്രിയങ്ങളെ നിഗ്രഹിച്ച് ജീവിക്കുന്ന ആള്. ഇന്ദ്രിയങ്ങളെ നിഗ്രഹിക്കാണോ നിയന്ത്രിക്കാണോ? നിയന്ത്രിക്കുക. നിഗ്രഹിക്കാന്ന് വെച്ചാൽ എന്താണ്? കൊല്ലുക. ഇന്ദ്രിയങ്ങളെ കൊല്ലല്ല ചെയ്യണം. നമ്മൾ എന്താ ചെയ്യണത്? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാണ് അല്ലെ? നിയന്ത്രിക്കുക. ചെവി, മൂക്ക്, വായു, കണ്ണ്, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന വ്യക്തിയാണ് അരസ്ഥിത പ്രജ്ഞ എന്ന് പറയുന്നത്. സ്ഥിതപ്രജ്ഞൻ എന്താണ്? സ്ഥിരചിത്തൻ ഭക്തൻ കർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിക്കുന്നത് കൊണ്ട് സമ്പൂർണ്ണ സമാധാനം നേടും. എന്നാൽ ഈശ്വരൻ നിന്ന് വേർപെട്ട് നിൽക്കുന്നവൻ തന്റെ കർമ്മഫലങ്ങളിൽ അത്യാഗ്രഹിയാകിയാൽ അതിൽപ്പെട്ട് വലയുന്നു. പക്ഷെ ഭഗവാനുമായിട്ട് ബന്ധപ്പെടാതെ വേർപെട്ട് നിൽക്കുന്ന ഒരു വ്യക്തി എന്താണ്? ആ കർമ്മത്തിന്റെ ഫലങ്ങളെല്ലാം സ്വയം ആഗ്രഹിക്കുന്നത് കൊണ്ട് അദ്ദേഹം ആരായിട്ടാണ്? അത്യാഗ്രഹിയായിരിക്കും. അപ്പൊ അതിൽപ്പെട്ട് വലഞ്ഞുകൊണ്ടിരിക്കും. അതിന്റെ ഫലം ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത് കൊണ്ട് അതിൽപ്പെട്ട് വലഞ്ഞുകൊണ്ടിരിക്കും. മനസ്സിലാവുന്നുണ്ടല്ലോ പറയുന്നത്? മനസ്സിലാവുന്നുണ്ടോ? നിമ്മി മാതാജിക്ക് മനസ്സിലാവുന്നുണ്ടോ? മനസ്സിലാവുന്നുണ്ട് മാതാജി. നിമ്മി മാതാജിനെ കാണുന്നില്ലല്ലോ. മനസ്സിലാവുന്നുണ്ട് മാതാജി. ഹരേ കൃഷ്ണ. ഒരാൾ കൃഷ്ണനിൽ ആസക്തനും മറ്റേയാൾ സ്വന്തം കർമ്മഫലങ്ങളിൽ ആസക്തനുമാണ്. കൃഷ്ണനിൽ ആസക്തനും കൃഷ്ണന് വേണ്ടി പ്രവർത്തിക്കുന്നതുമായ വ്യക്തി തികച്ചും വിമുക്തനാകയാൽ അയാൾ കർമ്മഫലത്തിൽ ഉത്കണ്ഠയില്ല. കൃഷ്ണാവബോധ പ്രവർത്തനങ്ങളൊക്കെ നിരപേക്ഷ തലത്തിലാണ്. അതീന്ദ്രിയങ്ങളാകയാൽ അവയ്ക്ക് ഭൗതിക ഫലങ്ങളില്ല. കൃഷ്ണാവബോധം മനുഷ്യന് പൂർണ്ണ ശാന്തി നൽകുന്നു. കൃഷ്ണൻ ഒഴികെ മറ്റൊന്നിനും നിലനിൽപ്പില്ല എന്ന സാക്ഷാത്കാരമാണ് ശാന്തിയുടെയും നിർഭയതയുടെയും തലം. ഇതാണ് കൃഷ്ണാവബോധത്തിലുള്ള രഹസ്യം. അപ്പൊ കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തിയും ഭൗതിക ബോധത്തിലുള്ള ഒരു വ്യക്തിയും തമ്മിൽ ഇങ്ങനെയാണ്. കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തി എന്തിൽ ആസക്തനായിരിക്കും? കൃഷ്ണനിൽ ആസക്തനായിരിക്കും. പക്ഷെ ഭൗതിക ബോധത്തിലുള്ള ഒരു വ്യക്തി ഇന്ദ്രിയ ആസ്വാദനത്തിലായിരിക്കും പ്രാധാന്യം കൊടുക്കുന്നത് അല്ലെ? സ്വന്തം ഇന്ദ്രിയങ്ങളെ സന്തോഷപ്പെടുത്താനാണ് ശ്രമിക്കുന്നത്. കൃഷ്ണാവബോധത്തിലുള്ള വ്യക്തി കൃഷ്ണന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൃഷ്ണാവബോധ പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെയാണ്? നിരപേക്ഷ തലത്തിൽ അതീന്ദ്രിയ തലത്തിലുള്ളതായിരിക്കും കൃഷ്ണാവബോധ പ്രവർത്തനങ്ങള്. അതുകൊണ്ട് അതിന് എന്തുണ്ടാകുന്നില്ല? ഫലങ്ങൾ ഉണ്ടാകുന്നില്ല. പക്ഷെ ഭൗതിക പ്രവർത്തനങ്ങളാണെങ്കിലോ ഭൗതിക തലത്തിലുള്ളതാണ്. അതുകൊണ്ട് അതിന് എന്തുണ്ട്? ഫലങ്ങൾ ഉണ്ടാകും. അതിന്റെ ഫലം നല്ലതായാലും ചീത്തയായാലും നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? അനുഭവിക്കേണ്ടതായിട്ട് വരും. മനുഷ്യന് എന്ത് നൽകും? പരിപൂർണ ശാന്തി നൽകും. പക്ഷെ ഭൗതിക ബോധത്തിൽ എന്താണ്? മനസ്സമാധാനം ഇല്ലാതാകും അല്ലെ? കൃഷ്ണാവബോധം പരിപൂർണ ശാന്തി നൽകും. കാരണം എല്ലാം ഭഗവാന് സമർപ്പിക്കുന്നത് കൊണ്ട് നമ്മൾ അതിന്റെ ഫലത്തെ കുറിച്ച് ചിന്തിക്കുന്നില്ല. പക്ഷെ ഭൗതിക ബോധത്തിലുള്ള വ്യക്തിയാണെങ്കിലോ ആ ഫലം ആഗ്രഹിക്കുന്നത് കൊണ്ട് എന്ത് കിട്ടണമെന്നില്ല? പൂർണ്ണ ശാന്തി കിട്ടണമെന്നില്ല. ക്ലിയർ ആയല്ലോ അല്ലെ? സർവകർമാണി മനസാ സന്യാസസ്തേ സുഖം വശി നവദ്വാരേ പുരേ ദേഹി നൈവ കുർവന്ന കാരയൻ. ശരീരസ്ഥനായ ആത്മാവ് തന്റെ പ്രകൃതത്തെ നിയന്ത്രിച്ച് സർവകർമ്മങ്ങളെയും മനസ്സാ പരിത്യജിച്ചുകൊണ്ട് 9 വാതിലുകളുള്ള പുരത്തിൽ ഭൗതിക ശരീരത്തിൽ സുഖമായി വാഴുന്നു. ഒന്നും ചെയ്യുന്നില്ല, ചെയ്യിക്കുന്നതുമില്ല. അപ്പൊ ശരീരസ്ഥനായ ആത്മാവ് എന്താ ചെയ്യുന്നത്? തന്റെ പ്രകൃതത്തെ നിയന്ത്രിച്ച് സർവകർമ്മങ്ങളെയും മനസ്സാ പരിത്യജിച്ചുകൊണ്ട് എവിടെയാ താമസിക്കുന്നത്? 9 വാതിലുകളുള്ള പുരം. എവിടെയാണ് 9 വാതിലുകളുള്ള പുരം? നമ്മുടെ ശരീരത്തില്. ഇവിടെ സുഖമായിട്ട് വാഴാണ് ചെയ്യുന്നത്. ഒന്നും ചെയ്യുന്നുമില്ല, ചെയ്യിപ്പിക്കുന്നില്ല. അപ്പൊ ദേഹി എന്ന് വെച്ചാൽ ആരാണ്? ആത്മാവ് എവിടെ ഇരിക്കുന്നത്? 9 വാതിലുകളുള്ള പുരത്തിലാണ് ഇരിക്കുന്നത്. ആ 9 വാതിലുകൾ ഏതൊക്കെയാണ്? 2 കണ്ണ്, 2 നാസാദ്വാരങ്ങള്, 2 ചെവികള്, വായ്, ഗുദം, ഉൽപാദനേന്ദ്രിയം. ഇതാണ് 9. 2 കണ്ണ്, 2 നാസാദ്വാരങ്ങള്, 2 ചെവി, 6 എണ്ണായി. പിന്നെ വായ, ഗുദം, ഉൽപാദനേന്ദ്രിയം. ഇപ്പൊ ഈ 9 വാതിലുകളുള്ള പുരത്തിലാണ് ആരിയ്ക്കുന്നത്? ഈ ആത്മാവിരിക്കുന്നത്.
അപ്പൊ അതുകൊണ്ട് തന്നെ എന്താണ് തന്റെ ശ്രേഷ്ഠതരമായ ഭാവം മറന്നു പോകുന്നത് കൊണ്ടാണ് ജീവന് ശരീരത്തോട് താതാത്മ്യം തോന്നുന്നത്. തന്മൂലം ദുഃഖങ്ങൾക്കിടവരും. അപ്പോ ജീവാത്മാവ് എന്ത് മറന്നു പോകാണ്? നമുക്കറിയാം, ഈ ഭൗതിക പ്രകൃതിയിലേക്ക് കടക്കുമ്പോ അതുമായിട്ട് സമ്പർക്കം വരുമ്പോ എന്താ സംഭവിക്കുന്നത്? അത് മൂലസ്വരൂപത്തെ കുറിച്ച് മറന്നു പോകും. തന്റെ ഭാവത്തെ കുറിച്ച് മറന്നു പോകുന്നത് കൊണ്ട് അതിന് എന്ത് വരാണ്? അതിനെ മറന്നു പോകുന്നത് കൊണ്ട് ദുഃഖങ്ങൾക്ക് ഇടവരാണ് ചെയ്യുന്നത്. കൃഷ്ണാവബോധത്താൽ ജീവന് തന്റെ യഥാർത്ഥ സ്ഥിതി പുനരുജ്ജീവിക്കാൻ കഴിയും. തന്മൂലം തന്റെ ദേഹാവസ്ഥയിൽ നിന്ന് മോചനം നേടാം. പക്ഷെ കൃഷ്ണാവബോധത്തിലൂടെ എന്ത് തിരിച്ചു കിട്ടാണ്? തന്റെ ഓർമ്മ തിരിച്ചു കിട്ടും, അല്ലെ? തന്റെ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കാണ്. ഭഗവാന്റെ അംശമാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ എന്ത് ചെയ്യാൻ സാധിക്കും? ഈ ഭൗതിക ലോകത്തിൽ നിന്ന് മോചനം നേടാനായിട്ട് സാധിക്കും. കൃഷ്ണാവബോധമുള്ളവൻ ഭൗതിക ശരീരത്തിന്റെ എല്ലാ ബാഹ്യാഭ്യന്തരങ്ങളായ പ്രവർത്തനങ്ങളിൽ നിന്നും മുക്തനാണ്. അപ്പൊ കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തി എന്ന് പറഞ്ഞാല് ഈ ഭൗതിക ശരീരത്തിന്റെ എല്ലാ ബാഹ്യവും ആഭ്യന്തരമായ എല്ലാ പ്രവർത്തനങ്ങളിൽ നിന്നും മുക്തനായിരിക്കും. ആര്? കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തി എന്ന് പറയുന്നത്. ന കർത്തൃത്വം ന കർമാണി ലോകസ്യ സൃജതി പ്രഭുഃ ന കർമ്മഫല സംയോഗം സ്വഭാവസ്തു പ്രവർത്തതേ. ശരീരസ്ഥനായ ആത്മാവ് തന്റെ ശരീരമാകുന്ന പുരത്തിന്റെ ഉടമസ്ഥൻ കർമ്മങ്ങൾ ഉണ്ടാക്കുന്നില്ല, കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നില്ല, കർമ്മഫലങ്ങൾ ഉണ്ടാക്കുന്നതുമില്ല. പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ് ഇതിനെല്ലാം കാരണം. അപ്പൊ ഈ ആത്മാവ്, ഈ എന്താ പറയാ, 9 വാതിലുകളുള്ള പുരത്തിൽ താമസിക്കുന്ന ആത്മാവ് എന്താണ്? കർമ്മം ഉണ്ടാക്കുന്നില്ല, കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നില്ല, കർമ്മത്തിന്റെ ഫലങ്ങൾ ഉണ്ടാക്കുന്നില്ല. ഇത് ആരാ ചെയ്യിക്കുന്നത്? ത്രിഗുണങ്ങളാണ് ഇതൊക്കെ ചെയ്യുന്നത്. നമ്മളിത് 3-ാമത്തെ അധ്യായത്തിലും പഠിക്കുന്നുണ്ട് ഇങ്ങനെ ഒരു ശ്ലോകം. ഓർമ്മയുണ്ടോ? ശ്ലോകം കാണുന്നില്ല. ശ്ലോകം കാണുന്നില്ലേ? ഉണ്ടല്ലോ. ഇല്ല, ചിത്രം മാത്രം കാണുന്നു. സ്ലൈഡ് കാണുന്നില്ലേ? കാണുന്നുണ്ട്. കാണുന്നില്ല, ചിത്രം മാത്രം. കാണുന്നുണ്ട്. നെറ്റിന്റെ പ്രോബ്ലം ആയിരിക്കും മാതാജി അത്. അപ്പൊ എന്താണ്? പുരത്തിന്റെ ഉടമസ്ഥ കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നില്ല, കർമ്മഫലങ്ങൾ ഉണ്ടാക്കുന്നില്ല, പിന്നെ പ്രകൃതിയിലെ ത്രിഗുണങ്ങളാണ് ഇതിനെല്ലാം കാരണം. നമ്മൾ ഇതേപോലത്തെ ഒരു ശ്ലോകം 3-ാമത്തെ അധ്യായത്തിൽ പഠിക്കുന്നത് ഓർമ്മയുണ്ടോ? ആർക്കെങ്കിലും 3-ാമത്തെ അധ്യായത്തിൽ 27-ാമത്തെ ശ്ലോകം പറയുന്നത് ഓർമ്മയുണ്ടോ? പ്രകൃതേ ക്രിയമാണാനി ഗുണേ കർമാണി സർവശഃ അഹങ്കാര വിമൂഢാത്മാ കർത്താഹാമിതി മന്യതേ. അതായത് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ് എന്ത് ചെയ്യിക്കുന്നത്? നമ്മളെ കൊണ്ട് കർമ്മങ്ങളെല്ലാം ചെയ്യിക്കുന്നത്. അല്ലാതെ ജീവാത്മാവ് ഒന്നും ചെയ്യുന്നില്ല. ജീവാത്മാവ് വിചാരിക്കാണെന്ത്? താനാണ് ചെയ്യുന്നതെന്ന് വിചാരിക്കുന്നു. പക്ഷെ പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ് ഇതിനെല്ലാത്തിനും കാരണം. ഇവിടെയും അത് തന്നെ പറയുന്നത്. ജീവാത്മാവ് എന്ത് ചെയ്യുന്നില്ല? കർമ്മങ്ങൾ ഉണ്ടാക്കുന്നില്ല, ചെയ്യാൻ പ്രേരിപ്പിക്കുന്നില്ല, കർമ്മത്തിന്റെ ഫലങ്ങൾ ഉണ്ടാക്കുന്നില്ല. എല്ലാത്തിനും കാരണം ആരാണ്? ഈ ത്രിഗുണങ്ങളാണെന്ന്. മരണാതീത കാലം മുതൽക്കേയുള്ള അവിദ്യയാണ് ശാരീരിക ക്ലേശങ്ങൾക്കും ദുഃഖത്തിനും കാരണം. നമ്മുടെ എല്ലാ തരത്തിലുള്ള ക്ലേശങ്ങൾക്കും കാരണം എന്താണ്? അവിദ്യയാണ് നമ്മുടെ എല്ലാ ക്ലേശങ്ങൾക്കും കാരണമായിട്ട് വരുന്നത്. നമുക്ക് ഭഗവാനെ കുറിച്ചുള്ള അറിവില്ലായ്മയാണ് നമ്മുടെ എല്ലാ തരത്തിലുള്ള ക്ലേശങ്ങൾക്കും ദുഃഖത്തിനും കാരണം. ശരീരത്തിന്റെ പ്രവർത്തനങ്ങളിൽ നിന്ന് ജീവൻ ഒഴിഞ്ഞു നിൽക്കുകയാണെങ്കിൽ ആ കർമ്മങ്ങളുടെ ഫലങ്ങളിൽ നിന്ന് മുക്തനാകാം. ദിവ്യമായ കൃഷ്ണാവബോധം കൊണ്ട് ഈ കടലിൽ നിന്ന് രക്ഷ നേടുക, അത് മാത്രമേ ഈ പ്രശ്നത്തിന് പരിഹാരമായുള്ളൂ. അപ്പൊ നമുക്ക് എന്ത് വേണം? ഈ കൃഷ്ണാവബോധം കൊണ്ട് മാത്രമേ നമുക്ക് ഈ കടലിൽ നിന്ന്, സംസാര സാഗരം, അതായത് ഈ ദുഃഖ കടലിൽ നിന്ന് നമുക്ക് മോചനം കിട്ടണമെങ്കിൽ എന്ത് വേണം? കൃഷ്ണാവബോധത്തിലൂടെ മാത്രമേ നമുക്ക് സാധിക്കുള്ളൂ. കാരണം നമ്മുടെ അവിദ്യയാണ് നമുക്ക് എല്ലാത്തിനും ദുഃഖത്തിനും ഒക്കെ കാരണം. അതിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ നമുക്ക് എന്ത് വേണം? കൃഷ്ണാവബോധം വേണം. അതായത് ഭഗവാനെ കുറിച്ചുള്ള ഒരു അറിവുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇതിൽ നിന്നൊരു മോചനം നമുക്ക് കിട്ടുന്നുള്ളൂ. 15 കൂടി എടുത്തിട്ട് നിർത്തണോ? ഇവിടെ വെച്ച് നിർത്തണോ? നാളെ എടുത്താൽ മതിയോ? 15 തൊട്ട് നിർത്തി. 15 എടുക്കാമോ? ഇനി വർക്ക് ക്ലോസ് ചെയ്തു. നിങ്ങളെ ഉത്തരം കേൾക്കാണ്ടായപ്പോ ഞാൻ വിചാരിച്ചു നിർത്തി. സമയം നോക്കിയപ്പോ 25 പോയി. 15 കൂടെ എടുത്തിട്ട് നിർത്താം മാതാജി. ഇല്ലെങ്കിൽ നാളെ എടുക്കാം. ഞാൻ ചോദിച്ചപ്പോ അപ്പൊ തന്നെ പറയണം. ക്വിക്ക് ആക്ഷൻ ആയിരിക്കണം. ഇല്ലായിരുന്നോ? അതെ, കാര്യമില്ല. 25-ാമത്തെ അധ്യായല്ലേ? 29 ശ്ലോകല്ലേ ഉള്ളൂ. നമുക്ക് നാളെ എടുക്കാം. അപ്പൊ ബാക്കി എന്തായാലും കംപ്ലീറ്റ് ചെയ്യില്ലേ? ഹരേ കൃഷ്ണ. ഞാനും 15 വരെ വിചാരിച്ചു. പിന്നെ നിങ്ങളൊന്നും മിണ്ടാണ്ടായപ്പോ ഞാൻ വിചാരിച്ചു പറയുന്നുണ്ട് മാതാജി, കിടന്നതുകൊണ്ട് കേട്ടില്ല. കാര്യമില്ല, നമുക്ക് നാളേക്കാക്കത്. അപ്പൊ നമുക്ക് അതിലെ ക്വസ്റ്റ്യൻസ് നോക്കിയിട്ട് പോകാം. ഏറ്റവും ശ്രേഷ്ഠമായ കർമ്മം ഏതാണെന്നാണ് ഭഗവാൻ പറയുന്നത്? ഭക്തിപൂർവം ശക്തിയുക്തമായ സേവന കർമ്മമാണ്. സേവനമാണ്.
ഏറ്റവും ശ്രേഷ്ഠം. കർമ്മത്യാഗത്തെക്കാളും നല്ലത്. ഉറപ്പിച്ചോ? ഭക്തിയുത സേവനം അത്രയും മതി ട്ടോ. പ്രാപഞ്ചിക ബന്ധനങ്ങളിൽ നിന്ന് ഒരാൾക്ക് എങ്ങനെ മുക്തനാകാൻ സാധിക്കും? മനസ്സജ്ഞാനത്തിൽ നിന്ന് കർമ്മഫലങ്ങൾ ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യാതെ മുഴുകി നിത്യസന്യാസിയായി ദ്വന്ദ്ങ്ങളിൽ നിന്ന് ഒഴിഞ്ഞ് മുക്തനാകാൻ സാധിക്കും. അത്ര ഒന്നും വേണ്ടല്ലോ. അതിന്റെ കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കും. ജീവിതത്തിലുള്ള പ്രവർത്തനം ലോകത്തിലുള്ള ഇത്ര ഭക്തിയുത സേവനത്തിൽ പ്രേമം വളർത്തിയെടുക്കണം. കൃഷ്ണാത്മ വളർത്തിയെടുത്തു കഴിഞ്ഞാൽ പ്രാപഞ്ചിക ബന്ധനങ്ങളിൽ നിന്ന് മുക്തി നേടാനായിട്ട് സാധിക്കും. അത്രയല്ലേ ഉള്ളൂ. മായാവാദ സന്യാസികളും വൈഷ്ണവ സന്യാസികളും തമ്മിലുള്ള 3 വ്യത്യാസം. മായാവാദ സന്യാസികളിൽ ഭഗവാന് രൂപമില്ല. ഭഗവാന് രൂപമില്ല. മറ്റ് വൈഷ്ണവ സന്യാസികളും വ്യക്തിപരമായി ആരാധിക്കുന്നു. രൂപത്തിൽ ആകൃഷ്ടനായി ആരാധിക്കുമ്പോൾ അത് സന്തോഷം ഉണ്ടാകും. ഭഗവാന് രൂപമില്ല എന്ന് വിചാരിച്ച് ആരാധിക്കുന്നവരാണ്. വൈഷ്ണവ സന്യാസി ആരാധിക്കുന്നവരാണ്. അതുകൊണ്ട് ജന്മം കൊണ്ട് താഴെ വീഴാൻ സാധ്യതയുണ്ട്. മായാവാദ സന്യാസികൾക്കായിരിക്കും അവർക്ക് ആനന്ദം അനുഭവിക്കാൻ സാധിക്കും, ഇവർക്ക് ആനന്ദം അനുഭവിക്കാൻ സാധിക്കില്ല. പിന്നെ വീഴ്ച വരാൻ മായാവാദ സന്യാസികൾക്ക് കൂടുതലാണ്, അവർക്ക് ഇല്ല. സാക്ഷാത്കാരം നേടാനായിട്ട് എളുപ്പത്തിൽ നേടാൻ ആർക്ക് സാധിക്കും? വൈഷ്ണവ സന്യാസികൾക്ക് സാധിക്കും. ായിട്ട് വരും അല്ലെ? പിന്നെ കൃഷ്ണാവബോധം സിദ്ധിച്ച ഒരു വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? എല്ലാവരെയും സ്നേഹിക്കും, എല്ലാവർക്കും പ്രിയങ്കരനാവും. കേൾക്കാൻ ആഗ്രഹിക്കുന്നുണ്ടാവുമല്ലോ. ഭഗവാനെ കുറിച്ച് പറയുന്ന മനസ്സിന് പൂർണ്ണ ശാന്തി. പിന്നെന്താ പറഞ്ഞത്? ഭഗവാന്റെ ക്ഷേത്രങ്ങളിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നതാണ് അല്ലെ? അങ്ങനെ എന്തോ പറഞ്ഞില്ലേ? പിന്നെ വേറെ കൂടി പറഞ്ഞു, പൂർണ്ണ ശാന്തി നൽകുന്നു. പൂർണ്ണ ശാന്തി. പിന്നെ ഒന്ന് ഭഗവാനെ കുറിച്ച് കേൾക്കാൻ ആഗ്രഹിക്കും, പിന്നെ ഭഗവാന്റെ ക്ഷേത്രങ്ങളിലേക്ക് പോകാനായിട്ടാണ് കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. വേറെ ഒരു പോയിന്റ് കൂടി ഉണ്ടായിരുന്നില്ല അതിന്റെ ഇടയില്? എഴുതിയില്ല ആരും ഇതൊന്നും? ആരോടും ഭഗവാന്റെ പ്രസാദം ഭക്ഷിക്കുന്നു. ഭഗവാന്റെ പ്രസാദം ഭക്ഷിക്കാനായിട്ടാണ് ഇഷ്ടപ്പെടുന്നത്. അതാണ് കൃഷ്ണാവബോധം സിദ്ധിച്ച ഒരു വ്യക്തിയുടെ ലക്ഷണങ്ങൾ. പാപമാലിന്യങ്ങൾ തീണ്ടാത്ത അവസ്ഥ എന്തിനോടാണ് ഉപമിച്ചിരിക്കുന്നത്? വെള്ളത്തിലുള്ള താമരയിലോട് അല്ലെ? ഒരു വ്യക്തിക്ക് ജ്ഞാനത്താൽ സംശയങ്ങൾ ഒഴിഞ്ഞ് മുക്തിമാർഗത്തിൽ മുന്നേറാൻ സാധിക്കുന്നത് എപ്പോഴാണ്? മനസ്സും വിശ്വാസവും ഉറപ്പിച്ചു നിർത്തുമ്പോൾ പരിപൂർണ ജ്ഞാനത്താൽ സംശയങ്ങൾ ഒഴിഞ്ഞ് മുക്തിമാർഗത്തിൽ മുന്നേറാൻ സാധിക്കും. അതെടുത്തിട്ടില്ലല്ലോ.